Okay, so very good afternoon to all of you. My experience in the morning webinar on artificial intelligence is that students prefer not just exclusive English for this webinar, but a combination of English and Malayalam. So I'll be using the same for this session. Okay. Okay, guys and girls, today, as you know, the session is on blockchain technology. The term blockchain can be applied as such to this technology. It's a chain of blocks. The only thing is, it's not a physical chain. See, you would have seen civil engineers of olden times using a chain with blocks for measuring property. So that's a physical thing. Whereas blockchain here is not physical, it's something on the internet. That's all the difference. Okay. By the way, in the morning, I also forgot to introduce myself. My name is Dr. Shah Jahan. I'm involved as one of the advisors to the Government of India in corporate governance area. I'm also involved in popularizing the BTech programs, new BTech programs of AICTE in blockchain and artificial intelligence. Okay, and the name, I repeat, is Dr. Shah Jahan. Okay, now blockchain, I am to parne pole kore blocks aanu adu connected through a chain of blocks. Okay, this is going to be the next biggest revolution in the world of information technology. Adayathu blockchain is said to be the next internet. I would say blockchain will be much bigger than the internet. Appo endana ipo internet nu paranjale universal reach, internet nu reach illatha oru activity illa, edanda oru sthalavum illa ennalla sthithiyilekku povanu. Okay, appo adhilum velidayittu oru sambhavam varunu ennu parayumbo, you may be wondering, how can this be bigger than the internet? As this session progresses, you will be clear why blockchain is promising to be bigger than even the internet. Okay, you will be very clear, I promise. Now, the blockchain technology was initially more misused than used. Namakariyam. इंटरनेट एस्पेशली यंगस्टर्स एड़ता इट इज मोर मिसयूज्ड दैन यूज्ड देयर आर वेब एडिक्ट्स देयर आर पीपल एडिक्टेड टू पोर्नोग्राफिक साइट्स देयर आर पीपल एडिक्टेड टू गेम साइट्स देयर आर पीपल एडिक्टेड टू ड्रग ट्रेडिंग साइट्स माफिया साइट्स व्हाट all kinds of negative things. Human psychology is such that we generally misuse a thing more than we use it. Appo adu pole thanne blockchainum aadyam kore kaalam misuse cheyappettu, bitcoins, the gambling on the internet, money chain, idinokke blockchain technology vechu. അതിന്റെ അമേസിംഗ് യൂട്ടിലിറ്റി അറിയാതെയാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ലോകത്തുള്ള എല്ലാ ഗവൺമെന്റ്സും, അതായത് ഗവൺമെന്റ് ഓഫ് കേരള, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആൻഡ് അതർ ഗവൺമെന്റ്സ് അറൌണ്ട് ദ വേൾഡ് എല്ലാം ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്ന ബാക്ക് ബോണിൽ വർക്ക് ചെയ്ത് തുടങ്ങി. ഐ ഹോപ്പ് ഓൾ ഓഫ് യു ഫോളോ മലയാളം. ഈ ഗ്രൂപ്പില് മലയാളം അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഷുഡ് ഐ സ്വിച്ച് ഓവർ എക്സ്ക്ലൂസീവ്ലി ടു ഇംഗ്ലീഷ്? അതറിയാനാണ്. എനി ലിസണർ ഹു ഇസ് ഹു കനോട്ട് അണ്ടർസ്റ്റാൻഡ് മലയാളം, എനി വൺ പ്ലീസ് സ്പീക്ക് ഔട്ട്. ഉണ്ടോ ആരെങ്കിലും? എല്ലാവർക്കും മലയാളം അറിയാമെന്ന് വിചാരിക്കുന്നു അല്ലെ? ശരിയല്ലേ? യെസ്, ഓക്കെ, ഫൈൻ, താങ്ക് യു, താങ്ക് യു, താങ്ക് യു, ഓക്കെ, ഫൈൻ, താങ്ക് യു, താങ്ക് യു. Right, so I can use Malayalam and English and make this very friendly to you.
rather than using exclusive English. This will be much more friendly. Okay. Okay, blockchain. Where is the parangal? It's a public register. Public register. So blockchain definition at the number textbooks will know kya kaam. A blockchain is a public register. ഇതെന്താണ് സംഭവം നോക്കാം. നമുക്ക് ഏറ്റവും സിമ്പിൾ ഒരു ഒരു വില്ലേജ് ഓഫീസിന്റെ കഥ എടുക്കാം. ഒരു വില്ലേജ് ഓഫീസ്, വില്ലേജ് ഓഫീസിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അത് എന്തെങ്കിലും എന്തിനെങ്കിലും ആയിക്കോട്ടെ. ആ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കുറച്ച് കാലം എടുക്കും. നമ്മൾ ഓരോ തവണയും അവിടെ പോയി എന്തായി എന്തായി എന്ന് അന്വേഷിക്കുമ്പോൾ ഓരോ ടേബിളിലുള്ള ആൾക്കാർ അത് അടുത്ത ലെവലിലേക്ക് പുട്ടപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയും. അടുത്ത ലെവലിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു ഷോർട്ട് കമ്മിങ് ഉണ്ടെന്ന് പറയും. അപ്പൊ ആ ഷോർട്ട് കമ്മിങ് നമ്മൾ ഇന്ന പേപ്പർ ഇല്ല, അപ്പൊ ആ പേപ്പറൊക്കെ നമ്മൾ സംഘടിപ്പിച്ച് കൊണ്ടുകൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ കുറെ കാലം കടന്നു. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ വില്ലേജ് ഓഫീസർ ലീവാണെന്ന് പറയും. അങ്ങനെ കുറെ കാലം അവിടെ കിടക്കും. ഇതെല്ലാം കഴിയുമ്പോൾ ഇതിലെന്തെങ്കിലും ഒബ്ജെക്ഷൻ എഴുതി അത് തിരിച്ചു തരും. വീണ്ടും നമ്മൾ ഈ പ്രോസസ് റിപ്പീറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെയാണല്ലോ ഗവൺമെന്റ് ഓഫീസേഴ്സിന്റെ ഫങ്ഷൻ. ബ്ലോക്ക് ചെയിൻ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം മാറും. ഇറ്റ് വിൽ ബി എ അൺബിലീവബിൾ അമേസിംഗ് ചേഞ്ച്. അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ തൊട്ട് ആപ്ലിക്കേഷൻ റിസീവ് ചെയ്തത് ഒരു റിസീപ്റ്റ് രജിസ്റ്റർ വഴിയാണ്. ആ രജിസ്റ്ററിൽ ആ റിസീവ് ചെയ്യുമ്പോഴുള്ള എൻട്രി തൊട്ട് ഈ ആപ്ലിക്കേഷന്റെ ഓരോ സ്റ്റേജും ആ വില്ലേജ് ഓഫീസിന്റെ ബ്ലോക്ക് ചെയിനിൽ അവൈലബിൾ ആണ്. ഓരോ ദിവസവും ഏത് ടേബിളിൽ അത് എത്തി, ആ ടേബിളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ആ ടേബിളിൽ എത്ര ദിവസം ഇത് കിടന്നു, ഇനി എത്ര ദിവസം എടുക്കും ഇത് ക്ലിയറൻസ്, ഇതിലെന്തെങ്കിലും ഷോർട്ട് കമ്മിങ് ആ പർട്ടിക്കുലർ ഓഫീസർ മാർക്ക് ചെയ്തിട്ടുണ്ടോ. ഇതിന്റെ ഒന്നിനും നമ്മൾ വില്ലേജ് ഓഫീസിൽ പോണ്ട. വില്ലേജ് ഓഫീസിന്റെ ബ്ലോക്ക് ചെയിൻ നമ്മൾ ചെക്ക് ചെയ്താൽ, ബ്ലോക്ക് ചെയിനിൽ ലോഗിൻ ചെയ്യുക, നമ്മുടെ ആപ്ലിക്കേഷന്റെ ഇൻവേർഡ് രജിസ്റ്റർ നമ്പർ അടിക്കാം. അപ്പൊ നമ്മുടെ ആപ്ലിക്കേഷൻ സ്ക്രീനിൽ വരും. അതിന്റെ ഓരോ സ്റ്റേജും കടന്നുപോയത് എന്നാണ് എന്ന് കാണാം. ആ ഓരോ സ്റ്റേജിലും എന്തെങ്കിലും ഒബ്ജെക്ഷൻ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണാം. ഓരോ സ്റ്റേജും എന്ന് എത്ര സമയമെടുത്തു എന്ന് നമുക്കറിയാം. ഇനി ഇത് ഫൈനൽ ക്ലിയറൻസിന് ഇനി എത്ര സമയമെടുക്കും എന്നറിയാം. ഇതെല്ലാം നമ്മൾക്ക് ബ്ലോക്ക് ചെയിനിൽ വിസിബിൾ ആണ്. ഇമാജിൻ, ഗവൺമെന്റ് ഓഫീസസ് വിൽ ബിക്കം കംപ്ലീറ്റ്ലി കറപ്ഷൻ ഫ്രീ, ഹാസിൽ ഫ്രീ, ഫ്രീ ഫ്രം ഡിലേസ്, ഫ്രീ ഫ്രം മിസ്അപ്രോപ്രിയേഷൻസ്, മാൽപ്രാക്ടീസസ്. And it would become so easy for the public to track each application. Nammada survey department ipo Kerala samsthanam eduthal ipo UAE polella governments inde ella departmentum blockchain technology il vannu kaniyu. Kerala state eduthu kaniyal survey department blockchain technology aayikondirikkunnu. Avade endha sambhavikkunnu nu cheppa namukku nammada oru property da drawing venamge. നമ്മളതിന് കുറേ ദിവസം ഈ ഓഫീസിലൊക്കെ നടന്ന് ഫീസൊക്കെ അടച്ച് അവസാനം ചിലതിൻ്റെ ഡ്രോയിങ് ഉണ്ട്, ചിലതിൻ്റെ ഇല്ല. കിട്ടുന്ന ഡ്രോയിങ് ചിലപ്പോൾ ഇൻകംപ്ലീറ്റ് ആയിരിക്കും, പിന്നെ വീണ്ടും വരപ്പിക്കണം. ഇങ്ങനെയൊക്കെയാണ് സംഭവം. സർവേ ഡിപ്പാർട്ട്മെന്റ് ബ്ലോക്ക് ചെയിനിലായി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ സർവേ നമ്പർ കൊടുത്താൽ അതിൻ്റെ ഇപ്പോഴത്തെ ഡ്രോയിങ്, പ്രീവിയസ് സർവേയിലെ ഡ്രോയിങ് അടക്കം എല്ലാം ബ്ലോക്സിലുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യുകയോ പ്രിന്റ് ചെയ്യുകയോ കാണുകയോ എന്ത് ചെയ്യാം. ഓക്കെ, ഇനി ട്രാഫിക് പോലീസ് ആണ് പിന്നെ ഇപ്പൊ കേരളത്തിൽ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിലേക്ക് വരാൻ പോകുന്നത്. ട്രാഫിക് പോലീസ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്, ഇപ്പൊ നമുക്കൊരു സിമ്പിൾ കേസ് എടുക്കാം. ഇപ്പൊ നമ്മുടെ ഓഡിയൻസിൽ പലരും ബൈക്ക് ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. നിങ്ങൾ ചിലരെങ്കിലും ഹെൽമെറ്റ് ഇടാതെ ബൈക്ക് ഓടിച്ച് ഇടയ്ക്ക് പോലീസ് പിടിച്ച സാഹചര്യമൊക്കെ ഉണ്ടാകാം. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ അവരൊരു ടിക്കറ്റ് അടിച്ച് ഫൈൻ അടിക്കും, അല്ലെങ്കിൽ കൺസേൺഡ് ഓഫീസർക്ക് വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ടിക്കറ്റ് എഴുതാതെ കാര്യം കഴിയും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്കറിയാം ഒരു ചെറിയ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന ഇഷ്ടമില്ലാത്ത ആള്
സ്ഥിരമായിട്ട് ഹെൽമെറ്റ് ഉപയോഗിക്കാത്ത സാഹചര്യം ഉണ്ടാവും. അയാൾക്കറിയാം ചെറിയൊരു കൈക്കൂലിയോ ഫൈനോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീരും. ബ്ലോക്ക് ചെയിൻ വന്നു കഴിഞ്ഞാൽ സ്ഥിതി എന്താണ്? ഇതൊന്നും നടക്കില്ല. നിങ്ങൾ ഹെൽമെറ്റ് ഇടാതെ പോയി ട്രാഫിക് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ നേരെ നമ്മുടെ നമ്പർ പ്ലേറ്റിന്റെ ഒരു ഫോട്ടോ എടുക്കും, നിങ്ങളുടെ ലൈസൻസിന്റെ ആ റിലവന്റ് പേജിന്റെ ഒരു ഫോട്ടോഗ്രാഫ് എടുക്കും, ട്രാഫിക് പോലീസിന്റെ ബ്ലോക്ക് ചെയിനിലേക്ക് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ഫൈൻ എത്ര എന്നും കൂടി ആ പോലീസ് ഓഫീസർ അടിച്ചു കയറ്റും, എത്രയാണ് ഫൈൻ, കൃത്യമായിട്ട് ഫൈൻ എത്ര എന്നും ആ പോലീസ് ഓഫീസർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോ നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മള് നമ്മുടെ ബൈക്ക് തൊട്ടപ്പുറത്തുള്ള ഒരു ചെറിയ ഷോപ്പിൽ കൊണ്ടുപോയി നിർത്തി നമ്മൾ ഇറങ്ങി നമ്മുടെ മൊബൈൽ റീചാർജ് കൂപ്പൺ വാങ്ങുന്ന പോലെ ട്രാഫിക് കൂപ്പൺ വാങ്ങാം. നമ്മുടെ ഫൈൻ 500 രൂപയാണെങ്കിൽ 500 രൂപയുടെ ട്രാഫിക് കൂപ്പൺ വാങ്ങാം. ആ കൂപ്പൺ സ്ക്രാച്ച് ചെയ്യുക, അതിലെ നമ്പർ നമ്മുടെ ബ്ലോക്ക് ട്രാഫിക് പോലീസിൽ നമ്മുടെ ആ ഒഫൻസ് റെക്കോർഡ് ചെയ്തിട്ടുള്ള ബ്ലോക്കിലേക്ക് ആ നമ്പർ അടിച്ചു കയറ്റാം. ഇറ്റ്സ് ഓവർ, സമയം തീർന്നു. ബട്ട് പ്ലീസ് നോട്ട്, ഇൻ ദ ബ്ലോക്ക് ചെയിൻ വൺസ് റെക്കോർഡ് ഇറ്റ്സ് എ പെർമനന്റ് റെക്കോർഡ്. ആർക്കും അത് റേസ് ചെയ്യാൻ പറ്റില്ല. അത് ട്രാഫിക്കിന്റെ ഡി ജി പി ആയാലും ശരി, ട്രാഫിക് മന്ത്രി ആയാലും ശരി, ലോക്കൽ പോലീസ് ഓഫീസർ ആയാലും ശരി, ഒരാൾക്കും ഒരു വ്യക്തിക്ക് ബ്ലോക്ക് ചെയിനിൽ റെക്കോർഡ് ചെയ്ത ഒരു ഇൻഫർമേഷൻ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് പറ്റും? നിങ്ങൾ എത്ര തവണ ബൈക്കിൽ ഹെൽമെറ്റ് ഇടാതെ ഓടിച്ചു, എത്ര തവണ ഫൈൻ അടിച്ചു, ഇതെല്ലാം പെർമനന്റ് റെക്കോർഡാണ്. അപ്പൊ എന്ത് പറ്റും? അടുത്ത റെഗുലേഷൻ വരിക, 3 തവണ ഒരേ ഒഫൻസിന് പിടിച്ചാൽ ലൈസൻസ് ക്യാൻസൽ ആവുന്നതാവും. അപ്പൊ പ്ലീസ് നോട്ട്, ഇപ്പൊ നമുക്ക് ഇവിടെ ബ്രൈബറി ഇല്ല, മാൽപ്രാക്ടീസ് ഇല്ല, നമുക്ക് ഈ വക ഈ ഹെൽമെറ്റ് ഇടാതെ വണ്ടി ഓടിച്ച് സ്ഥിരമായിട്ട് നടക്കാൻ പറ്റില്ല. അല്ല, ഇതൊക്കെ നമ്മുടെ ഗുണത്തിന് വേണ്ടിയുള്ള നിയമങ്ങളാണല്ലോ. അതായത് ഹെൽമെറ്റ് ഇടണം എന്ന് പറയുന്നത് ഒരു ആക്സിഡന്റ് പറ്റിയാൽ ജീവൻ രക്ഷിക്കാനാണ്. പക്ഷെ അതിപ്പോ എൻഫോഴ്സ് ചെയ്യപ്പെടുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ബ്രൈബ് ചെയ്താൽ ഓക്കെ, അപ്പൊ അത് നമുക്ക് തന്നെ വിനയാവും. അപ്പൊ അത് മാറി ഈ നിയമം ശരിക്കും എൻഫോഴ്സ് ചെയ്യപ്പെടും. ഇനി നമ്മൾ ഒരു പ്രോപ്പർട്ടി വാങ്ങുക എന്ന് വിചാരിച്ചാൽ അപ്പൊ നമ്മൾ ആധാരം ഒക്കെ, അതിന്റെ ആധാരം മുന്നാധാരം ഒക്കെ കളക്ട് ചെയ്തിട്ട് നമ്മളൊരു വക്കീലിന് കൊണ്ടുകൊടുക്കും. ആ പ്രോസസ്സിന്റെ പേര് വെറ്റിംഗ് എന്നാണ്, VETTING. വെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പേർട്ട് അത് പരിശോധിച്ച് എല്ലാം ശരിയാണോ എന്ന് പറയുന്ന പ്രോസസ്സിന് വെറ്റിംഗ് എന്ന് വിളിക്കാം. അപ്പൊ നമ്മൾ അത് കൊണ്ടൊരു വക്കീലിന് കൊടുത്തു, വക്കീൽ അത് പരിശോധിച്ചിട്ട് വെറ്റ് ചെയ്തു, കൊള്ളാം, എല്ലാം കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ ആ പ്രോപ്പർട്ടി വാങ്ങി. ഇവിടെ എന്താ കുഴപ്പം? നമ്മുടെ ഈ ആധാരം തന്നെ ഫേക്കാണോ എന്ന് അറിഞ്ഞൂടാ. ഈ ആധാരത്തിലുള്ള വിവരങ്ങൾ ഒക്കെ ഓക്കെ ആണെന്നാണ് വക്കീലിനെ വെറ്റ് ചെയ്യാൻ പറ്റുക. ആധാരം ഫേക്കാണോ എന്ന് വക്കീലിനെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? വക്കീലിന് CBI അല്ല. അപ്പോ നമുക്ക് അബദ്ധം പറ്റും. ഇപ്പൊ നിങ്ങൾ കണ്ടുകാണ് നമ്മുടെ കൊച്ചിയിലെ കുറേയധികം ജൈജാന്റിക് ഫ്ലാറ്റ്സ് ഒക്കെ പൊളിച്ച് ഇംപ്ലോഷൻ ഉപയോഗിച്ച് തകർത്ത് വീഴ്ത്തുന്ന രംഗം കണ്ടുകാണ്. അവിടെ കോടികൾ കൊടുത്ത് ഫ്ലാറ്റ് വാങ്ങിച്ച ആൾക്കാർ ആ രംഗം കാണാൻ പറ്റാതെ മാറി നിൽക്കുകയായിരുന്നു. നമ്മളെ നാട്ടുകാർ കുറച്ച് ആൾക്കാർ ഒരു രസം കാണുന്ന പോലെ അവിടെ കൂടി ഇത് കാണുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാരുടെ ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യവും ഇങ്ങനെ പൊളിഞ്ഞ് താഴെ വീണാനുള്ള കാരണം? ഇതിന് എൻവയോൺമെന്റൽ ക്ലിയറൻസ് കൃത്യമായിട്ട് ഉണ്ടോ എന്ന് പരിശോധിക്കാതെ ഇവര് ആ ഫ്ലാറ്റ് വാങ്ങി അല്ലേ? നമുക്കെല്ലാം അറിയാം എൻവയോൺമെന്റൽ ക്ലിയറൻസ് ഇല്ലായിരുന്നു. എൻവയോൺമെന്റൽ ക്ലിയറൻസ് ഇല്ലാതെ നമ്മളൊരു റിവർ സൈഡ് ലേക്ക് സൈഡ് പ്രോപ്പർട്ടി വാങ്ങാൻ പാടില്ല. ബ്ലോക്ക് ചെയിൻ വരുമ്പോൾ എങ്ങനെയാണ്? നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ അതിന്റെ സകലമായ ക്ലിയറൻസസ്, എൻവയോൺമെന്റ് ക്ലിയറൻസ്, വാട്ടർ അതോറിറ്റിയുടെ ക്ലിയറൻസ് വേണമെങ്കിൽ അത്, ഇൻലൻഡ് വാട്ടർ അതോറിറ്റി ക്ലിയറൻസ് വേണമെങ്കിൽ അത്, എല്ലാം നമ്മുടെ ആ നമ്മൾ പ്രോപ്പർട്ടി വാങ്ങുന്ന ആ സർവേ നമ്പറിൽ കീ ചെയ്താൽ സകലമായ ക്ലിയറൻസും പ്രീവിയസ് ഡോക്യുമെന്റ്സും പ്രസന്റ് ഡോക്യുമെന്റും എല്ലാം ബ്ലോക്ക് ചെയിനിൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതെല്ലാം വെരിഫൈ ചെയ്തിട്ട് പ്രോപ്പർട്ടി വാങ്ങുള്ളൂ. അപ്പൊ എന്ത് പറ്റും? 100-400 പേരുടെ
ആയിരക്കണക്കിന് കോടി രൂപയാണ് അന്ന് അവിടെ പൊളിഞ്ഞുവീണ്. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാമായിരുന്നു ബ്ലോക്ക് ചെയിൻ ഉണ്ടായിരുന്നു. ഇതാണ് അമേസിംഗ് യൂസ് ഓഫ് ബ്ലോക്ക് ചെയിൻ ഇൻ ഗവൺമെന്റ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ബ്ലോക്ക് ചെയിന്റെ യൂസസ് ഒന്ന് കാണാനായിട്ട് കുറച്ച് സ്ലൈഡ്സ് ഒന്ന് കാണാം. സ്ലൈഡ്സ് പ്ലീസ്. ഓക്കെ, ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് ആക്സലറേറ്റ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോകണമെങ്കിൽ പോവാം, കുഴപ്പമില്ല. അടിച്ചു പോകണമെങ്കിൽ ഓക്കെ, ഫൈൻ. ഫസ്റ്റ് സ്ലൈഡ് പ്ലീസ്. ഓക്കെ, അപ്പൊ നമ്മള് ഈസ് ദ സ്ക്രീൻ ക്ലിയർ? സ്ക്രീൻ ക്ലിയർ ആയി കാണാമോ? ആരെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്യണം. നമുക്ക് നോക്കാം. അപ്പോ ബ്ലോക്ക് ചെയിൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എംപവറിങ് ഇന്ത്യ എന്നാണ്. അതായത് ബ്ലോക്ക് ചെയിൻ വരുമ്പോ ട്രാൻസ്പെറൻസി, ഒരു ഗവൺമെന്റ് ഓഫീസിലും ആരും തട്ടിക്കപ്പെടുകയില്ല, എല്ലാം ട്രാൻസ്പെറന്റ് ആകും. ഡീസെൻട്രലൈസേഷൻ, നമുക്ക് ആർക്കും എന്തും വെരിഫൈ ചെയ്യാം, അല്ലാതെ അതൊരു സെൻട്രൽ അതോറിറ്റി പോയി വെരിഫൈ ചെയ്യുക എന്ന പരിപാടിയില്ല. അക്കൗണ്ടബിളിറ്റി, ഓരോ ടേബിളിലും ഓരോ ഓഫീസറും ഫിക്സഡ് ടൈമിനുള്ളിൽ ഓരോ പേപ്പറും ക്ലിയർ ചെയ്യാൻ അക്കൗണ്ടബിൾ ആകും. അത് ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ ബ്ലോക്ക് ചെയിൻ നിന്ന് കണ്ടുപിടിക്കാം. ആൻസറബിലിറ്റി, ഏതെങ്കിലും ഓഫീസർ ഡിലേ വരുത്തിയാൽ അയാൾ അതിന് ഉത്തരവും പറയണം. ഇതോടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയും ഗവൺമെന്റ് ഓഫ് കേരളയുടെയും ഓപ്പറേഷൻസ് എല്ലാം പെർഫെക്റ്റ് ഒരു മെഷീൻ വർക്ക് ചെയ്യുന്ന പോലെ ആകും. അതാണ് ആദ്യത്തെ ബെനിഫിറ്റ്. നെക്സ്റ്റ് സ്ലൈഡ്. ഓക്കെ, ഇനി നമുക്ക് മെയിൻ ആപ്ലിക്കേഷൻസ് നോക്കാം. കോൺട്രാക്ട് മാനേജ്മെന്റ്, പ്രൊക്യൂർമെന്റ് മാനേജ്മെന്റ്, അക്കൗണ്ടബിലിറ്റി, ക്വാളിറ്റി കൺട്രോൾ. ഇതിൽ ഗവൺമെന്റിന്റെ വരുന്നത് അക്കൗണ്ടബിലിറ്റിയാണ്. ഗവൺമെന്റിലെ എല്ലാ ഉദ്യോഗസ്ഥരും അക്കൗണ്ടബിൾ ആകും, അവരുടെ ജോലി അവർ കൃത്യമായി ചെയ്തേ പറ്റൂ, അതിന് 5 പൈസ കറപ്ഷനും പറ്റില്ല. പിന്നെ ഉള്ളത് ക്വാളിറ്റി കൺട്രോളിൽ ഉള്ള റോൾ നോക്കാം. നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ അതിൻ്റെ, ഇപ്പൊ നമ്മളിപ്പോൾ നിങ്ങളൊരു ഷേവിംഗ് റേസർ വാങ്ങിയെന്ന് വിചാരിക്കും. അപ്പൊ അതിൽ ആ റേസറിന്റെ ബാക്കിൽ അതിന്റെ ബാച്ച് നമ്പർ ഒക്കെ അടിച്ചിട്ടുണ്ടാവും. ആ ബാച്ച് നമ്പർ നിങ്ങൾ അടിച്ചു കൊടുത്ത് ആ കമ്പനിയുടെ ബ്ലോക്ക് ചെയിനിൽ കയറിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഇതിനുപയോഗിച്ച പ്ലാസ്റ്റിക് ഏതാണ്, ആ പ്ലാസ്റ്റിക്കിന്റെ സോഴ്സ് ഏതാണ്, ഇതിൽ ബ്ലേഡിന്റെ കോട്ടിംഗ് എന്താണ്, അത് വല്ല അലർജി ഉണ്ടാക്കുന്ന കോട്ടിംഗ് ആണോ, സകലമായ വിവരവും ബ്ലോക്ക് ചെയിൻ നിന്ന് കിട്ടും. ആ നമ്മുടെ പ്രോഡക്റ്റിന്റെ ബാച്ച് നമ്പർ കൊടുത്താൽ ബാക്കി കാര്യം. പ്രൊക്യൂർമെന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു കമ്പനി റോ മെറ്റീരിയൽ വാങ്ങുമ്പോൾ ആ റോ മെറ്റീരിയലിന്റെ സോഴ്സ് തൊട്ട് ഓരോ സ്റ്റേജിൽ, ലോജിസ്റ്റിക്സിന്റെ ഓരോ സ്റ്റേജിലും എന്നാണ് ഇത് ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്ത് എത്തിയത്, അവിടെ എത്ര കാലം കടന്നു, എന്നാണിത് ഹോൾസെയിലറുടെ അടുത്ത് എത്തിയത്, അവിടെ എത്ര കാലം കടന്നു, എന്നാണ് റീറ്റെയിലറുടെ അടുത്ത് എത്തിയത്, ഇങ്ങനെയുള്ള പ്രൊക്യൂർമെന്റിന്റെ എല്ലാ സ്റ്റേജും നമുക്ക് കാണാം. പിന്നെയുള്ളത് കോൺട്രാക്ട് മാനേജ്മെന്റ്. കോൺട്രാക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു കോൺട്രാക്ടിൽ എൻറ്റർ ചെയ്തു എന്ന് വിചാരിക്കാം. നമ്മളിപ്പോ ഒരു കോൺട്രാക്ടിൽ എൻറ്റർ ചെയ്തു. ഇപ്പൊ എന്താ സംഭവിക്കാം? ഞാനൊരു സിമ്പിൾ കേസ് എടുക്കാം. ഈ പഴയ സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ബ്ലേഡ് പാർട്ടികള് ഈ നമ്മുടെ ആധാരം വാങ്ങിച്ചു വെച്ച് പൈസ കൊടുക്കുന്നു, അതിനുശേഷം ആ പൈസ തിരിച്ചു കൊടുത്താലും അയാൾ ആധാരം കൊടുക്കില്ല, അയാൾ പറയുന്നത് പലിശ ഇപ്പോ അതിന്റെ പത്രട്ടിയായി എന്നൊക്കെ പറഞ്ഞ പഴയ സിനിമയിലൊക്കെ നമുക്ക് കാണാം. ഇതേപോലെയുള്ള സംഭവങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. കോൺട്രാക്ട് മാനേജ്മെന്റ് ബ്ലോക്ക് ചെയിനിലാവുമ്പോൾ എന്താ ഗുണം? നമ്മളൊരു കോൺട്രാക്ട് വെച്ചു കഴിഞ്ഞാൽ ആ കോൺട്രാക്ട് എടുത്ത് ബ്ലോക്ക് ചെയിനിൽ ഇടുകയാണ്. അപ്പോ കോൺട്രാക്ട് ബ്ലോക്ക് ചെയിനിൽ വന്നു കഴിഞ്ഞാൽ ആർക്കും അത് വെരിഫൈ ചെയ്യാം, അതിലെന്താണ് കണ്ടന്റ്, അതിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്. അപ്പൊ ഒരു തട്ടിപ്പും ഒരു കോൺട്രാക്ടിലും നടക്കാതെയാണ്. അപ്പൊ ഇതാണ് ബേസിക് ആപ്ലിക്കേഷൻ. ഇനി നമുക്ക് ഇൻഡസ്ട്രി വൈസ് ഉണ്ടോ? വി ഹാവ് ദി ഇൻഡസ്ട്രി വൈസ് ലൈക്സ്. നെക്സ്റ്റ് ലാൻഡ് റെക്കോർഡ്സ്. ഇപ്പൊ ഏറ്റവും പ്രധാനം നമ്മൾ ആധാരങ്ങളാണ്.
അതിൽ ഈ ഈ പേരുകളൊക്കെ നമ്മൾ വലിയ കാര്യമില്ല, എന്നാലും ഞാൻ പറയാം. ബി ടി എസ് എന്ന് പറഞ്ഞാൽ ബേസിക് ടാക്സ് റെക്കോർഡർ, ബേസിക് ടാക്സ് റെക്കോർഡ്സ് ആണ് ബി ടി എസ് എന്ന് പറയുന്നത്. അത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും, ഒരു വീട് വാങ്ങിയപ്പോ അത് നിലമാണോ പുരയിടമാണോ എന്നൊക്കെ നോക്കാതെ ചെക്ക് ചെയ്യാതെ വാങ്ങി, പിന്നീട് നോക്കിയപ്പോ അത് നിലമാണ്, അവിടെ കൺസ്ട്രക്ഷൻ ഇല്ലീഗൽ ആണെന്ന് കണ്ടു. ഇങ്ങനെ ഒരുപാട് പേര് കുരുക്കളായിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഈ ബേസിക് ടാക്സ് റെക്കോർഡ്സ് ഒക്കെ വില്ലേജ് ഓഫീസിൽ ഇരിക്കുകയാണ്. അത് നമുക്ക് വെരിഫൈ ചെയ്യണമെങ്കിൽ ആദ്യം നമുക്കൊരു സംശയം തോന്നി അവിടെ പോയി അവിടുത്തെ സെക്ഷനിലെ ആളെ കണ്ട് വെരിഫൈ ചെയ്യിക്കണം. ഇത് പലരും ചെയ്യാറില്ല. ബ്ലോക്ക് ചെയിൻ വന്നാലോ, നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ അതിന്റെ ബേസിക് ടാക്സ് റെക്കോർഡ്സ് എല്ലാം ബ്ലോക്കിൽ ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് ലോഗിൻ ചെയ്യുക, നിലമാണോ പുരയിടമാണോ ഒക്കെ അറിയാം. എഫ് എം എസ് എന്ന് പറയുന്നത് ഫീൽഡ് മെഷർമെന്റ് സർവേ ആണ്. അതിന്റെ ഡ്രോയിങ്ങും എല്ലാം ബ്ലോക്ക് ചെയിനിലുണ്ട്. പിന്നെ അതിന്റെ മുന്നാധാരം, അതിന്റെ മുന്നാധാരം എല്ലാ ആധാരങ്ങളും ഉണ്ട്. പിന്നെ ഇപ്പൊ പലർക്കും പറ്റുന്നൊരു പെട്ടെന്നാണ്, ലാൻഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മുമ്പ് അത് വിറ്റാളത് ഹൈപ്പോത്തിക്കേറ്റ് ചെയ്തിരുന്നു, വരെ അത് വെച്ച് ലോൺ എടുത്തിരുന്നു, എന്നിട്ട് അയാളൊരു വ്യാജ ആധാരം ഉണ്ടാക്കി നമ്മളെ പഠിച്ചു. ഇതൊന്നും നടക്കില്ല. കാര്യം ഒരു പ്രോപ്പർട്ടി ഹൈപ്പോത്തിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാങ്കുകാർ എന്ത് ചെയ്യും, ബ്ലോക്ക് ചെയിനിൽ അത് ഇടും, ഹൈപ്പോത്തിക്കേറ്റഡ് ആണ്, മനസ്സിലായോ? അപ്പൊ സ്ഥലം എന്ന് പറഞ്ഞ ഇടപാടിൽ ഒരാളെയും തട്ടിക്കാൻ ബ്ലോക്ക് ചെയിൻ വന്നു കഴിഞ്ഞാൽ പറ്റില്ല, ഇമ്പോസിബിൾ ആവും. ഇതാണ് ലാൻഡ് റെക്കോർഡ്സ് മാനേജ്മെന്റിൽ റോൾ. നമുക്ക് കുറച്ചെണ്ണം കൂടി ഇതുപോലത്തെ നോക്കാം. നെക്സ്റ്റ് ലൈൻ ഫാർമസ്യൂട്ടിക്കൽസ്, അതായത് മെഡിസിൻ. നമ്മൾ പലപ്പോഴും ഈ മെഡിസിൻ വാങ്ങി അത് ചില റിയാക്ഷൻസ് ഉണ്ടായി, അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റി പോരാ, ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. ആരെടുത്ത് പരാതിപ്പെടണം, പരാതിപ്പെട്ട വല്ല കാര്യമുണ്ടോ? ബ്ലോക്ക് ചെയിൻ വന്നു കഴിയുമ്പോൾ എന്താണ്, ഓരോ മെഡിസിന്റെയും റോ മെറ്റീരിയൽ തുടങ്ങി ഫിനിഷ് പ്രോഡക്റ്റ് വരെയുള്ള മുഴുവൻ ക്വാളിറ്റി റിപ്പോർട്ട്സും ആ കമ്പനിയുടെ ബ്ലോക്ക് ചെയിനിൽ ഉണ്ടാവും. അപ്പൊ നമ്മളൊരു മരുന്ന് വാങ്ങി അതിന്റെ ബാച്ച് നമ്പർ കൊടുത്താൽ ഇതിന്റെ ഏതൊക്കെ സ്റ്റേജിൽ എന്തൊക്കെ ക്വാളിറ്റി ചെക്സ് നടത്തിയിട്ടുണ്ട്, സകലമായ വിവരവും അവിടെ തന്നെ ഉണ്ടാവും. അപ്പോ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്ന ലൈഫ് സേവിംഗ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. അപ്പൊ അതിൽ ഒരു മോശം പ്രോഡക്റ്റ് കൊണ്ട് ഒരാൾക്ക് ജീവനോ ആരോഗ്യമോ നഷ്ടപ്പെടുന്ന സാഹചര്യം ബ്ലോക്ക് ചെയിൻ വന്നാൽ ഉണ്ടാവില്ല. ബൈ ദി വേ, ഐ ആം ടെല്ലിങ് യു, ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ബ്ലോക്ക് ചെയിൻ റോൾ പ്ലേ ചെയ്യാൻ പോവാണ്. എല്ലാം ട്രാൻസ്പെറന്റ് ആവാൻ പോവാണ്. നമുക്ക് ഒന്നിനും ആരെയും പോയി ആശ്രയിക്കണ്ട റെക്കോർഡ് എടുക്കാനായിട്ട്. എല്ലാം നമുക്ക് തന്നെ നേരിട്ട് ചെക്ക് ചെയ്യാം, ഇതെന്താണ്, ഇത് ശരിയാണോ തെറ്റാണോ, ഇതൊക്കെ നമുക്ക് വേറെ ആരെയും ആശ്രയിക്കണ്ട, ഡയറക്ട്ലി ബ്ലോക്ക് ചെയിനിൽ വെരിഫൈ ചെയ്യാം. അടുത്ത ഇൻഡസ്ട്രി നോക്കാം, എഡ്യൂക്കേഷൻ എടുത്താൽ. ആ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ പലരും വിദേശത്തൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. അപ്പൊ നമ്മളൊരു വിദേശ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുള്ളത് സർട്ടിഫിക്കറ്റ് വാലിഡേഷനാണ്. അതായത് നമ്മളിപ്പം ഇപ്പോൾ ദുബായിലൊരു ജോലി, അപ്പം നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അവർ പറയും ഇത് വാലിഡേറ്റ് ചെയ്യണം. വാലിഡേറ്റ് ചെയ്യാന്ന് വെച്ചാൽ വളരെ കംപ്ലക്സമായിട്ടുള്ള പ്രോസസ്സാണ്. അത് ഇന്ത്യൻ എംബസി ഇൻ യു എ ഇ അറ്റസ്റ്റ് ചെയ്യണം, യു എ ഇ എംബസി ഇൻ ഇന്ത്യ അറ്റസ്റ്റ് ചെയ്യണം, അതിനു മുമ്പ് യൂണിവേഴ്സിറ്റി എന്നുള്ള ക്ലിയറൻസ് വേണം. ഇതൊക്കെ ചെയ്തു വരുമ്പോൾ മാസങ്ങളെടുക്കും, നല്ല പൈസ ചെലവും ഉണ്ട്. നമ്മൾ ബ്ലോക്ക് ചെയിൻ വന്നാലോ, ഒരു സർട്ടിഫിക്കറ്റ് വാലിഡ് ആണോ എന്ന് അറിയണമെങ്കിൽ വളരെ ഈസിയാണ്. ദുബായിൽ നിങ്ങളെ എംപ്ലോയ് ചെയ്യാൻ പോകുന്ന ആൾ എംപ്ലോയർ എന്താ ചെയ്യുക, യൂണിവേഴ്സിറ്റിയുടെ ബ്ലോക്ക് ചെയിനിൽ കയറുക, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക, അപ്പൊ തന്നെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സ്ക്രീനിൽ കാണും. അപ്പോ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇൻ സെക്കൻഡ്സ്, അതിനുള്ള ചെലവ് സീറോ. എഡ്യൂക്കേഷൻ വരാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്ന്. നമുക്കിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം ഈ ഒരു ചെറിയ വെബിനാറിൽ സമയമില്ലാത്ത കാരണം എഡ്യൂക്കേഷനിലെ ഒരു കാര്യം പറഞ്ഞു. അടുത്ത സ്ലൈഡിലേക്ക്, സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എടുത്താൽ. സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ റോ മെറ്റീരിയൽ ആയാലും ഫിനിഷ് പ്രോഡക്റ്റ് ആയാലും അതിന്റെ ഡിസ്ട്രിബ്യൂഷന്റെ മാനേജ്മെന്റ് ആണ്. അപ്പൊ നമുക്ക് ഒരു വസ്തു എവിടെയാണ്, ഇപ്പൊ ഫാക്ടറിയിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ച് വിട്ടു, ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുത്തു, അല്ലെങ്കിൽ സി എൻ എഫ് ഏജന്റിന് കൊടുത്തു,
അയാൾ അത് കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുത്തു, ഹോൾസെയിലർക്ക് കൊടുത്തു, റീറ്റെയിലർക്ക് കൊടുത്തു, ഇങ്ങനെ പോവാണ്. വലിയൊരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ ഒട്ടാകെ ഡിസ്ട്രിബ്യൂഷനുള്ള കമ്പനിയെ സംബന്ധിച്ചിടത്തോളം, അവരെ പ്രോഡക്ട്സ് എവിടെയൊക്കെയാണ് ഇപ്പൊ കിടക്കുന്നത്, ഇതൊക്കെ എക്സ്പയറി ആകാറായോ, വല്ല ഗോഡൌണിൽ ചെന്ന് വെറുതെ കെട്ടിക്കിടക്കുന്നുണ്ടോ, ഇതൊക്കെ ട്രാക്ക് ചെയ്യാൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ചില വലിയ കമ്പനികൾക്ക് അവരുടെ സ്വന്തം സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഇൻട്രാനെറ്റ് ഒക്കെ ഉള്ള കമ്പനികളുണ്ട്. സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഇൻട്രാനെറ്റ്, ഇന്റർനെറ്റ് അല്ല ഇൻട്രാനെറ്റ്, വളരെ വലിയ ഇന്റർനാഷണൽ കമ്പനികൾ. ബാക്കിയുള്ളവർക്കൊന്നും ചെയ്യാൻ നോക്കിയില്ല. ബ്ലോക്ക് ചെയിൻ വന്നാൽ ഇതെല്ലാം വിസിബിൾ ആകും, ട്രാൻസ്പെറന്റ് ആകും, ഏതൊക്കെ പ്രോഡക്ട്സ് എക്സ്പയറി ആകാറായി ഇതൊക്കെ നമുക്കറിയാം, ബ്ലോക്ക് ചെയിൻ എന്ന് തന്നെ അറിയാം. നെക്സ്റ്റ് സ്ലൈഡ്. ഓട്ടോമൊബൈൽസ് എടുത്താൽ ഇത് നോക്കിയോ, ഇത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. നമ്മളൊരു ബൈക്ക് വാങ്ങാൻ പോവാണ്, ഒരു യൂസ്ഡ് ബൈക്ക് മേടിക്കാൻ പോകണം. അപ്പോഴാണ് അറിയുന്നത് ഇതിന് മുമ്പത്തെ പാർട്ടി ഈ ബൈക്ക് ഒരു ആക്സിഡന്റിലൊക്കെ ഇൻവോൾവ് ചെയ്ത് കേസുണ്ട്, കേസുണ്ട്, വണ്ടി കേസിൽപ്പെട്ട വണ്ടിയാണ്. ഇതുവരെയൊക്കെ നമുക്കറിയാൻ യാതൊരു വഴിയില്ല, നമ്മൾ പോയി പൈസ കൊടുത്ത് ബൈക്ക് വാങ്ങും, പിന്നീട് പോലീസുകാർ വീട്ടിൽ അന്വേഷിച്ച് വരുമ്പോൾ അക്കടി പറ്റിയ കാര്യം മനസ്സിലാവും. നമ്മൾ ബ്ലോക്ക് ചെയിൻ വരുമ്പോഴോ, ഒരു ബൈക്കിന്റെ മുഴുവൻ ഓണർഷിപ്പ് റെക്കോർഡും അതിന്റെ ഇൻഷുറൻസ് റെക്കോർഡും സർവീസ് റെക്കോർഡും. സ്വാപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബൈക്ക് മേടിച്ചിട്ട് അതിന്റെ എഞ്ചിൻ മാറ്റി വെച്ചു, സ്വാപ്പ് ചെയ്തു, ഇതുപോലെയുള്ള സകല തരികിട പരിപാടിയും നമുക്ക് അതിന്റെ ബ്ലോക്ക് ചെയിനിൽ നിന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും ഒരു ബൈക്കോ കാറോ യൂസ്ഡ് വാങ്ങിക്കുമ്പോൾ തട്ടിപ്പ് നടക്കില്ല ബ്ലോക്ക് ചെയിൻ വന്നാൽ. ലുക്ക് അറ്റ് ദ അമേസിംഗ് പവർ ഓഫ് ബ്ലോക്ക് ചെയിൻ. നെക്സ്റ്റ് കേസ്, ചിട്ടി ഫണ്ട്. ഇപ്പൊ ഭയങ്കര തട്ടിപ്പ് നടക്കുന്ന ഏരിയയാണ്. ചിട്ടി ഫണ്ടിന്റെ എല്ലാ ട്രാൻസാക്ഷനും ബ്ലോക്ക് ചെയിനിലാകും. നമുക്ക് ആ ചിട്ടി കമ്പനി എന്തെങ്കിലും മുമ്പ് ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയിനിൽ ഉണ്ടാവും. അവർ അക്കൗണ്ടബിൾ ആകും, ട്രാൻസ്പെറന്റ് ആകും, ആർക്കും ഒരു ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകില്ല ബ്ലോക്ക് ചെയിൻ വന്നാൽ. ചിട്ട് ഫണ്ട്സിലുള്ള ആപ്ലിക്കേഷൻ. മൂവിങ് ഓൺ, ഇൻഷുറൻസ്. ഇൻഷുറൻസും ഇതുപോലെയാണ്. നമ്മൾ ഈ ഒരു വെഹിക്കിൾ വാങ്ങുമ്പോൾ മുമ്പ് ക്ലെയിം ചെയ്തിട്ടുണ്ടോ, മുമ്പ് എന്തെങ്കിലും ക്ലെയിംസ് ഉണ്ടോ ഇല്ലേ, ഇതെല്ലാം ട്രാക്ക് ചെയ്യാൻ ബ്ലോക്ക് ചെയിൻ മതിയാവും. ഇപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം നമ്മൾ വയ്ക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അയാളെ മുമ്പ് ക്ലെയിം വെച്ച് ഈ അതിൻ്റെ റീഫണ്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് മുതലായ കാര്യങ്ങൾ. ആ ട്രാക്കിങ്ങും ഈസിയാണ് ബ്ലോക്ക് ചെയിൻ വരുമ്പോൾ ഇൻഷുറൻസിലെ യൂട്ടിലിറ്റി. മൂവിങ് ഓൺ, ഓർഗാനിക് ഫാമിംഗ്. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കാം. നമ്മൾ ഇപ്പൊ നിങ്ങൾ കാണാം, ഓർഗാനിക് എന്ന് പറഞ്ഞ പല വസ്തുക്കളും, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മൾ ഷെൽഫിൽ കാണാം. പക്ഷെ ഇത് ഓർഗാനിക് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക്, ഓർഗാനിക്കിനൊക്കെ ഒരു സീലൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ശരിക്കും ഓർഗാനിക് ആകണമെങ്കിൽ ഇതിന്റെ ഫാമിംഗ് തൊട്ട്, ഇത് കൃഷി ചെയ്യുന്ന സ്ഥലത്ത് തൊട്ട് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടാകരുത്. മാത്രമല്ല, ആ സോയിൽ ഉണ്ടല്ലോ, നമ്മളിത് പ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോയിൽ അവർ ഓർഗാനിക് ഫാമിംഗ് എന്ന് വിളിക്കണമെങ്കിൽ ആ സോയിലിലെ പെസ്റ്റിസൈഡ് ആൻഡ് ഫെർട്ടിലൈസർ കണ്ടന്റ് അളന്നിട്ട് വേണം. ആ സോയിലിൽ ഇഷ്ടംപോലെ കെമിക്കൽസ് റെസിഡ്യൂസ് ഉണ്ടെങ്കിൽ ഓർഗാനിക് അല്ല. ഇതൊക്കെ വെരിഫൈ ചെയ്ത് നമുക്ക് വാങ്ങാൻ പറ്റും. ഓർഗാനിക് ഓർഗാനിക് പ്രോഡക്ട്സ് നമുക്ക് ശരിയാണോ എന്ന് ചെക്ക് ചെയ്ത് വാങ്ങാൻ ബ്ലോക്ക് ചെയിൻ ഉണ്ടെങ്കിൽ പറ്റും. അതാണ് ഓർഗാനിക് ഫാമിംഗിലെ യൂസ്. നെക്സ്റ്റ് സ്ലൈഡ്. ഇങ്ങനെ പോയാൽ നമ്മുടെ എല്ലാ മേഖലയും, സമസ്ത മേഖലയും കവർ ചെയ്യും. ഞാൻ അക്യുക്രണാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം ഈ സെമിനാറിലല്ല, ഇനി ഒരു 5 സെമിനാർ ആണെങ്കിലും സമയമില്ല. ഇപ്പൊ ജസ്റ്റ് ടച്ച് ചെയ്ത് പോവാം. എനർജി ട്രേഡിംഗ്. എനർജി ട്രേഡിംഗ് എന്ന് പറയുന്നത് ഇപ്പൊ സിമ്പിൾ കേസ് പറയാം. ഇപ്പൊ കേരളത്തിലെ എനർജി ട്രേഡ് ചെയ്യുന്നത് KSEB ആണ്, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡാണ്. അപ്പോൾ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഈ ഇന്റെ ഇലക്ട്രിസിറ്റി കണക്ഷനിൽ പലതരം പ്രശ്നങ്ങൾ, ചിലര് ഫ്രോഡായിരിക്കാം, ചിലത് ഇലക്ട്രിസിറ്റി മോഷണം എന്നുള്ള കേട്ടിട്ടില്ല. അപ്പൊ ഇതെല്ലാം ഈ എനർജി ട്രേഡിങ്ങിന്റെ കംപ്ലീറ്റ് ഡോക്യുമെന്റേഷനും ബ്ലോക്ക് ചെയിനിൽ ഉണ്ടാവും, നമുക്ക് വെരിഫൈ ചെയ്യാം. ഒരു ഫ്രോഡും ഒരു തട്ടിപ്പും നടക്കില്ല. ഇത് KSEB പോലെയുള്ള കമ്പനികൾക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. നെക്സ്റ്റ്, ഇത് നമുക്ക് നോക്കാം. ഓക്കെ, ഇതെന്താ സംഭവം നോക്കാം, ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. ഇതാണ് ബ്ലോക്ക് ചെയിന്റെ സ്ട്രക്ചർ. നമ്മളൊരു ട്രാൻസാക്ഷൻ നടത്തിയാൽ, അതായത് ഉദാഹരണത്തിന് നിങ്ങളൊരു ബൈക്ക് വാങ്ങി, ആ ട്രാൻസാക്ഷൻ ബ്ലോക്ക് ചെയിനിൽ എടുത്തിടും ആദ്യം.
അതാണ് ആദ്യത്തെ ബ്ലോക്ക് കണ്ടോ, ട്രാൻസാക്ഷൻ. പിന്നെ അതിൽ ഡേറ്റും ടൈമും അതിന്റെ പാർട്ടീസും ഒക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അത് പാക്കേജ്ഡ് ബ്ലോക്കാകും. ഈ പാക്കേജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് ചെയിനിലെ വെരിഫിക്കേഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ ബ്ലോക്ക് ചെയിനിൽ മുമ്പ് തൊട്ടേ ഉള്ളവരും അവര് ഈ പ്രോസസ്സിംഗ് കപ്പാസിറ്റി ഉള്ള കുറച്ച് മെമ്പേഴ്സിനെ വെരിഫിക്കേഷൻ ഗ്രൂപ്പിൽ നമ്മൾ പെടുത്തും. അപ്പൊ അവരെന്ത് ചെയ്യും, ഈ പാക്കേജ് ബ്ലോക്കിനെ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ചെയിനിൽ കയറി പേരന്റ് ബ്ലോക്കായി. ഓക്കെ, ആ വെരിഫൈഡ് ബ്ലോക്കിന് പേരന്റ് ബ്ലോക്ക് എന്ന് വിളിക്കാം. പിന്നെ ഇനി അങ്ങോട്ട് ഈ നമ്മുടെ ഈ ബൈക്ക് നിങ്ങൾ വേറൊരാൾക്ക് വിറ്റു, അയാൾ മറ്റൊരാൾക്ക് വിറ്റു, അതൊക്കെ എന്താണ്, ചൈൽഡ് ബ്ലോക്സ് ആണ്. ഓക്കെ, ചൈൽഡ് ബ്ലോക്സ്. ഇങ്ങനെ ബ്രാഞ്ച് ചെയ്ത് പോകുന്നതിന് ഫോർക്ക് എന്ന് വിളിക്കാം. ഇനി ഓർഫൻ ബ്ലോക്ക് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം നമ്മുടെ ബൈക്ക് നമ്മൾ ഒരാൾക്ക് വിറ്റു, അയാളത് നശിപ്പിച്ചു എന്നിട്ട് ആക്രിയായി. അപ്പൊ എന്തായി, ഫർദർ ആയിട്ട് ബ്ലോക്സ് ഇല്ല, അപ്പൊ അത് ഓർഫൻ ബ്ലോക്കായി. അപ്പൊ ഇത്രയുള്ള ബ്ലോക്ക് ചെയിൻ്റെ സ്ട്രക്ചർ. അപ്പൊ നമ്മൾ ഒരു ട്രാൻസാക്ഷൻ നടന്നാൽ അത് നേരെ എടുത്ത് ബ്ലോക്ക് ചെയിനിലിടും, പിന്നെ അതിനെ പാക്കേജ് ചെയ്യും. ഡേറ്റ് എന്നാണ്, ടൈം എന്നാണ്, ആരൊക്കെയാണ് ഇൻവോൾവ്. പിന്നെ വെരിഫിക്കേഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ബ്ലോക്ക് ചെയിനിലെ പഴയ മെമ്പേഴ്സ് എന്ത് ചെയ്യും, ഒന്ന് വെരിഫൈ ചെയ്യും ശരിയാണോ. എല്ലാം ശരിയാണെങ്കിൽ അതൊരു പേരന്റ് ബ്ലോക്കായി. അവിടെ നിന്ന് അങ്ങോട്ട് ഇനി നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ചൈൽഡ് ബ്ലോക്കുകളായിട്ട് വരും. ഇനി നമ്മളെ പേരന്റ് ബ്ലോക്ക് കഴിഞ്ഞിട്ട് ഒരു ട്രാൻസാക്ഷനോടെ അത് അവസാനിച്ചു, പിന്നെ ആ പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ അതിനെ ഓർഫൻ ബ്ലോക്ക് എന്നും വിളിക്കാം. ഇത്രയേ ഉള്ളൂ ബ്ലോക്ക് ചെയിൻ്റെ സ്ട്രക്ചർ. ഈ ബ്ലോക്ക് ചെയിൻ സ്ട്രക്ചറിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ട് ഒന്ന് ചോദിച്ചോ. ഓപ്പൺ ടു ക്വസ്റ്റ്യൻസ് നൗ. ബ്ലോക്ക് ചെയിൻ സ്ട്രക്ചർ മനസ്സിലായോ, അതോ ഡൗട്ട്സ് ഉണ്ടോ? എനിവൺ? Anyone who has a doubt can ask. ബ്ലോക്ക്ചെയിൻ സ്ട്രക്ചർ മനസ്സിലായോ അതോ ഇല്ലേ? പ്ലീസ് റെസ്പോണ്ട്. ഹലോ, ഹലോ സർ. യാ, പേരെന്താണ്? ശ്രീലക്ഷ്മി. ഓക്കെ, യു കാൻ ആസ്ക്. ഓക്കെ, യാ, ഓർഫൻ ബ്ലോക്ക് ഒന്നുകൂടെ പറയാം. ഓർഫൻ ബ്ലോക്ക്, അതായത് ഇപ്പൊ ശ്രീലക്ഷ്മി എന്താണ് വീട്ടില് വണ്ടി ഏതാണ് ഉപയോഗിക്കുന്നത്? അത് ശ്രീലക്ഷ്മി യൂസ് ചെയ്യുന്നുണ്ടോ? ഉപയോഗിക്കുന്നില്ല. എന്താണ്, സ്കൂട്ടറാണോ ബൈക്കാണോ? സ്കൂട്ടി. സ്കൂട്ടി. ഷുവർ. അത് ഫസ്റ്റ് ഹാൻഡ് ആണോ വാങ്ങിയത് അതോ യൂസ്ഡ് ആണോ വാങ്ങിയത്? അത് ഫസ്റ്റ് ഹാൻഡ് വാങ്ങിയതാണോ, കമ്പനിന്ന് വാങ്ങിയതാണോ, യൂസ് ബൈക്ക് വാങ്ങിയതാണോ, യൂസ് സ്കൂട്ടി വാങ്ങിയതാണോ? കമ്പനി. ഫസ്റ്റ് ഹാൻഡ്. ഓക്കെ. ഇനി ശ്രീലക്ഷ്മി ഇത് കുറച്ചാലും ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് വിൽക്കില്ലേ? അല്ലാതെ ഇത് ജീവിതകാലം മുഴുവൻ കൊണ്ടുനടക്കുമോ? കുറച്ചാലും ഉപയോഗിച്ചു കഴിഞ്ഞാൽ വിൽക്കുമല്ലോ. ഓക്കെ, അപ്പൊ നോക്കാം. അപ്പോ ശ്രീലക്ഷ്മി ഈ ബൈക്ക് കമ്പനിയിൽ നിന്ന് വാങ്ങുമ്പോൾ ആ ട്രാൻസാക്ഷനെ പാക്കേജ് ചെയ്ത് വെരിഫൈ ചെയ്ത് പേരന്റ് ബ്ലോക്കാവും. ആ പേരന്റ് ബ്ലോക്കിൽ എന്താ കാണുക? ശ്രീലക്ഷ്മി കമ്പനിയിൽ നിന്ന് ബൈക്ക് വാങ്ങിച്ച എല്ലാ ഡീറ്റെയിൽസും എവിടെ ഉണ്ടാവും? പേരന്റ് ബ്ലോക്കിൽ ഉണ്ടാവും. ക്ലിയറായ? ഇനി ശ്രീലക്ഷ്മി ഈ ബൈക്ക് വിറ്റു. ശ്രീലക്ഷ്മിയുടെ ഒരു സുഹൃത്തിന്റെ പേര് പറഞ്ഞു, ഒരു ഫ്രണ്ട്, ഒരു ഫ്രണ്ടിന്റെ പേര് പറയാം. എനിവൺ, എനിവൺ. അശ്വതി. ഓക്കെ, അപ്പൊ ശ്രീലക്ഷ്മി ഈ ബൈക്ക് അശ്വതിക്ക് വിറ്റു. ഓക്കെ, അശ്വതി എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ബൈക്ക് ചുമ്മാ തമാശ പറയണം കേട്ടാ, അശ്വതി ഈ ബൈക്ക് ഉപയോഗിച്ച് നശിപ്പിച്ചു. ഓക്കെ, അപ്പൊ എന്തായി അവിടെ ആ സ്കൂട്ടിയുടെ ഹിസ്റ്ററി അവിടെ തീർന്നോ? അത് നാശക്കോലമായി കൊണ്ടുപോയി ആക്രി കടയിൽ കൊടുക്കേണ്ടി വന്നു എന്ന് വിചാരിക്കാം.
അപ്പൊ അവിടെ തീർന്നു അതിന്റെ ഹിസ്റ്ററി, പിന്നെ വല്ലതും ഉണ്ടോ ചരിത്രം? അപ്പൊ എന്റെ മനസ്സിലായില്ല. ഹലോ, അതായത് ശ്രീലക്ഷ്മി ബൈക്ക് അശ്വതിക്ക് വെച്ചു, ഓക്കെ, അശ്വതി ആ ബൈക്ക് നശിപ്പിച്ചു, അതായത് പിന്നീട് സെയിലബിൾ അല്ല, അത് തീർന്നത് അത് ആക്രിക്കടയില്ലേ കൊണ്ട് കൊടുക്കേണ്ട സ്ഥിതിയാക്കി എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ആ ബ്ലോക്കോടെ തീർന്നില്ലേ, പിന്നെ ആ ബൈക്കിന്റെ ചരിത്രം ട്രാക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ഇല്ല. ആ അപ്പൊ ആ ബ്ലോക്കിനെ എന്ത് വിളിക്കും? ഓർഫൻ ബ്ലോക്ക്. അപ്പൊ ശ്രീലക്ഷ്മി അശ്വതിക്ക് കൊടുത്ത ട്രാൻസാക്ഷൻ വരുന്ന ബ്ലോക്കിനെ ഓർഫൻ ബ്ലോക്ക് എന്ന് വിളിക്കാം. ക്ലിയർ ആണ്? ഓക്കെ സർ, ക്ലിയർ. ഇനി അതല്ല, അശ്വതി അത് ഭംഗിയായിട്ട് ഉപയോഗിച്ച്, അശ്വതി അത് മേരിക്ക് വിറ്റു, മേരിയും അത് ഭംഗിയായിട്ട് ഉപയോഗിച്ചിട്ട് അത് പിന്നെ ഏഞ്ചലിന് വിറ്റു, ഇങ്ങനെയാണെങ്കിൽ എന്തായി? ചൈൽഡ് ബ്ലോക്സ് ആയി. സംശയമുണ്ടോ? ഇല്ല സർ, ക്ലിയർ. താങ്ക് യു വെരി മച്ച്. എനി അതർ ക്വസ്റ്റ്യൻ? താങ്ക് യു ഫോർ ആസ്കിംഗ്. എനി അതർ ക്വസ്റ്റ്യൻ? ചോദിക്കേണ്ട ഏറ്റവും പ്രധാന ക്വസ്റ്റ്യനാണ്. നന്നായി. ബ്ലോക്ക് ചെയിനെ കുറിച്ച് മുമ്പ് അറിവുള്ള ആളാണോ? ഞാൻ ഇതിനെ പറ്റി ഒരു സെമിനാർ എടുത്തിരുന്നു, പക്ഷെ അത്ര കാര്യമായിട്ട് അറിയില്ല. അല്ല, ചെറിയ അറിവുണ്ടെന്ന് മനസ്സിലായി. നല്ലൊരു ക്വസ്റ്റ്യനാണ്. അപ്പൊ ഈ വെരിഫിക്കേഷൻ ഗ്രൂപ്പിൽ നമ്മൾ വരണമെങ്കിൽ രണ്ടു മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ലോങ് സ്റ്റാൻഡിങ് മെമ്പർ ആയിരിക്കണം. പിന്നെ നമുക്ക് സഫിഷ്യന്റ് പ്രോസസിംഗ് കപ്പാസിറ്റി ഉള്ള സിസ്റ്റം വേണം. മനസ്സിലായി? അപ്പൊ ഈ രണ്ട് ക്രൈറ്റീരിയ ഉള്ള ആൾക്കാരെ വെരിഫിക്കേഷൻ ഗ്രൂപ്പിലാക്കും. അതായത് നോക്കാം, നോക്കാം. ഇപ്പൊ യാ ചോദിച്ചോളൂ. യാ, ഹലോ, ഒന്നും കൂടി പറയൂ. ആ ഓക്കെ, ഇപ്പൊ ശ്രീലക്ഷ്മി എന്നല്ലേ പറഞ്ഞു? അപ്പൊ ശ്രീലക്ഷ്മി, അശ്വതി, പിന്നൊരു രാം, മോഹൻ, ജോൺ, പീറ്റർ, ഞാൻ, ഇങ്ങനെ കുറെ പേരുള്ള ഒരു ഗ്രൂപ്പാന്ന് വിചാരിക്കാം. ഇതിൽ ഏറ്റവും പഴയ ആൾക്കാര് ശ്രീലക്ഷ്മി, അശ്വതി ആന്ന് വിചാരിച്ചു. നിങ്ങളാണ് ഈ ബ്ലോക്ക് ചെയിൻ തുടക്കം തൊട്ടേ ഉള്ളത്. ഓക്കെ, ഓക്കെ. നിങ്ങൾക്ക് രണ്ടുപേർക്കും സഫിഷ്യന്റ് ഈ വെരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ കുറെ
Lakshmi, can you hear me? Lakshmi, Keka? Sir, it's Anisha. Okay, sorry. Anisha, you can hear me? Yes, sir. Okay. അപ്പോൾ നമ്മൾ പറഞ്ഞത് വരെ മനസ്സിലായോ? ഇല്ല, അതിനിടയ്ക്ക് സർ ലെഫ്റ്റ് ആയി തോന്നുന്നു സാറിന്. ഓഡിയോ വീഡിയോ നെറ്റ് കട്ടായി പോയതാണ്. അപ്പൊ സോ യുവർ ക്വസ്റ്റ്യൻ വാസ് ഈ വെരിഫിക്കേഷൻ ഗ്രൂപ്പിനെ എങ്ങനെയാ ഫോം ചെയ്യാന്നുള്ളത്, അതല്ലേ ക്വസ്റ്റ്യൻ? യെസ് സർ. അപ്പൊ നമ്മൾ രണ്ട് ക്രൈറ്റീരിയ ആണ് ഇവിടെ ഉള്ളത്. ഒന്ന്, യുവർ ട്രാക്ക് റെക്കോർഡ് ഇൻ ദി ചെയിൻ. നമ്മൾ കുറെ കാലമായിട്ട് ബ്ലോക്ക് ചെയിനിൽ ഉള്ള ആളും ആ ബ്ലോക്ക് ചെയിനിൽ നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആളും ആണോ എന്നാണ് ഒരു ചോദ്യം. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ കയ്യിലുള്ള സിസ്റ്റം ഈ ബ്ലോക്സ് ഒക്കെ വെരിഫൈ ചെയ്യാനുള്ള റാം ആൻഡ് സ്റ്റോറേജ് കപ്പാസിറ്റി, പ്രോസസിംഗ് സ്പീഡ് ഒക്കെ ഉള്ള സിസ്റ്റമാണ്. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ നമ്മൾ വെരിഫിക്കേഷൻ ഗ്രൂപ്പിൽ അംഗമാണ്. കിട്ടിയോ? ഓക്കെ, ക്ലിയർ ആണ്. ബ്ലോക്ക് ചെയിനെ പറ്റി അറിവുള്ള ഒരാളും ഹിസ്റ്റോ ആണെന്നാണ് ഉദ്ദേശിച്ചത്. എനിക്ക് അറിവല്ല കേസ്, നമുക്ക് നോക്കാം. ഇതിനെ പറ്റി അറിവുള്ള ബ്ലോക്ക് ചെയിന്റെ ബ്ലോക്ക് ചെയിൻ ആർക്കിടെക്ടും ബ്ലോക്ക് ചെയിൻ ഡെവലപ്പറും ബ്ലോക്ക് ചെയിൻ മാനേജറും ഒക്കെയാണ്, അത് വേറെ. നമുക്കാകെ വേണ്ടത് കുറച്ചു കാലമായിട്ട് ആ ബ്ലോക്ക് ചെയിൻ അംഗമാണ്. നമ്മൾ ഇതുവരെ എല്ലാ കാര്യങ്ങളും പക്കായിട്ടാണോ ചെയ്തിരിക്കുന്നത്? ബ്ലോക്ക് ചെയിനിൽ നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ഇത് നോക്കുമ്പോൾ നമ്മുടെ ട്രാക്ക് കുറവാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ സിസ്റ്റത്തിന് സഫിഷ്യന്റ് ബ്ലോക്സ് വെരിഫൈ ചെയ്യാനുള്ള പ്രോസസിംഗ് കപ്പാസിറ്റിയും റാമും സ്റ്റോറേജ് കപ്പാസിറ്റിയും ഉണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ വെരിഫിക്കേഷൻ ഗ്രൂപ്പ് അംഗമായി. ക്ലിയർ ആണ്? ഓക്കേ സർ, ക്ലിയർ ആയി. അല്ലെ, ബ്ലോക്ക് ചെയിനെ കുറിച്ച് അറിവൊന്നും വേണമെന്നില്ല. ഓക്കെ, ക്ലിയർ. ഓക്കെ, ഫൈൻ. അപ്പൊ ഇനി നമ്മള് വേറൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരികയാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ബി ടെക് ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞ നമ്മുടെ ടെക്നോളജി സിറ്റിയാണ് ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവരുന്നത്. ഇപ്പൊ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇപ്പൊ പൊതുവെ ഇപ്പൊ എല്ലാവർക്കും താല്പര്യം ഗവൺമെന്റ് ജോബ്സുകളാണ്. കാരണം വേറൊന്നുമല്ല, സ്റ്റെബിലിറ്റി, സെക്യൂരിറ്റി, സോഷ്യൽ സെക്യൂരിറ്റി എക്സെട്ര, പെൻഷൻസ് ആൻഡ് അതർ തിങ്സ്. ഓക്കെ, മാത്രമല്ല ഇപ്പോ ഗവൺമെന്റ് സർവീസിലെ സാലറീസ് ആർ ബെറ്റർ ദാൻ പ്രൈവറ്റ് സെക്ടർ മോസ്റ്റ് കേസസ്. I'm not talking about huge, highly salaried positions in worldwide MNCs. That's why Google's salary is not comparing. Charaishiki salary is okay, government service is better. Security and social security and stability and target-oriented are not okay. You can do all the government jobs. But government departments are not in blockchain like one by one market. We have to do a survey. ട്രാഫിക് ആയിക്കൊണ്ടിരിക്കുന്നു, ലാൻഡ് റെക്കോർഡ്സ് ആയിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെ സകലമായ ഡിപ്പാർട്ട്മെന്റ് ബ്ലോക്ക് ചെയിനിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോകുന്നത് ബ്ലോക്ക് ചെയിനിലാണ്. അത് ഗവൺമെന്റ് ജോബ്സിന് ഏറ്റവും നല്ല ഒരു ബിടെക് സ്പെഷ്യലൈസേഷൻ ഏരിയ ഈ ബ്ലോക്ക് ചെയിൻ ആയിരിക്കും. മാത്രമല്ല ബാങ്ക്സ്, ഫാർമസ്യൂട്ടിക്കൽസ്, മറ്റ് സെക്ടേഴ്സ് നമ്മൾ കണ്ടല്ലോ, ഇൻഷുറൻസ്, ഓട്ടോമൊബൈൽസ്, എല്ലാം ബ്ലോക്ക് ചെയിനിലാകും. അപ്പൊ ഇവിടെയൊക്കെ ഇപ്പൊ തൽക്കാലം ഒരു ഓതന്റിക് ക്വാളിഫിക്കേഷൻ ബ്ലോക്ക് ചെയിനിലുള്ള ആള് ഇന്ത്യയില്, അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അംഗീകരിച്ച ഒരു ബ്ലോക്ക് ചെയിൻ ക്വാളിഫിക്കേഷൻ ഉള്ള ആള് ഇപ്പോ ഉണ്ടോന്ന് സംശയമാണ്. പ്രൈവറ്റ് ഏജൻസീസ് ഒക്കെ ചില ഡിപ്ലോമ സർട്ടിഫിക്കേഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇതൊന്നും ഗവൺമെന്റ് അങ്ങനെ ടോട്ടലി ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ ഇതാണ് സാഹചര്യം. സോ ഐ വുഡ് ലൈക്ക് ടു എൻകറേജ് ഓൾ ഓഫ് യു to look at BTech blockchain as the best opportunity and career option, especially for government job, and also for bank jobs and insurance jobs, automobile jobs and other jobs, but most importantly for government jobs, state government, central government. The best specialization will be a BTech in blockchain. So now I would like to leave the forum open for questions. Meanwhile, our administrator will be putting a feedback form on screen. You can fill it up and send it so that we can be assured that we are delivering quality and quality information to you. It will help us a lot. So feel free to fill up the feedback forms. Okay. Meanwhile, you can ask questions and give me feedbacks also.
ഈ സെഷനിൽ നിന്ന് ബ്ലോക്ക് ചെയിനെ കുറിച്ച് ഒരു ബേസിക് ഐഡിയ കൊടുക്കാനുള്ള സമയം നമുക്കുള്ളൂ. കിട്ടിയോ അതോ ഇല്ലേ? That's what I want. Feel free to respond. Open. Anyone? Survey form. So I hope you have received the feedback form also. Meanwhile, you can respond. You can clarify doubts if any. This feedback that I am seeking is to clear your doubts. That's it. Go ahead. Anyway. Have you understood the basics of blockchain? So please respond, anyone. So if you are waiting for others to respond, everyone is doing the same thing. I don't want to respond. You respond, okay? Go ahead. Yeah, in front of my screen, I have Anisha. Why don't you tell me, Anisha? What do you say? Say blockchain. Endaan. പിന്നെ എന്താണ് അതിന്റെ വൈഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീനൊക്കെ ഉള്ളതൊക്കെ മനസ്സിലായി. പക്ഷേ കൂടി വൈഡ് ആയിട്ട് ബ്ലോക്ക് ചെയിൻ എന്താണെന്ന് അറിയാൻ പറ്റുന്നതിനെ കുറിച്ച് നന്നായിരുന്നു. അതാണ് ഇത് ഒരു വെബിനാർ സീരീസിന്റെ തുടക്കമാണ്. ഓക്കേ ഓക്കേ. ആ നമുക്ക് ഇപ്പോ 1 അവർ ആണ് ടൈം. ഓക്കേ ഓക്കേ സർ. ഓക്കേ വാട്ട് ഡു യു സേ ആര്യ മോൻ? ഓക്കേ കൻ സീ ആര്യ മോൻ. വാട്ട് ഡു യു സേ? Are you there? Sir, കേട്ടില്ല. I was asking the opinion of Aryamo, one of the participants. Or Srilakshmi, anybody can respond. Yes. Or Darshana, Manju, and that is Yamuna, right? Yamuna, anyone? Yamuna, yeah, Arya Johnson, yeah. Tell me, yes. And Sri Lakshmi. Yeah, okay. Sri Lakshmi, what have you gained from this session? That's what I want. Ipo nammude session na endanu Sri Lakshmi kittiya benefit? ബ്ലോക്ക് ചെയിനെ കുറിച്ച് ഒന്നും അങ്ങനെ അറിയില്ലായിരുന്നു. ഇപ്പോ എന്താണ് പിന്നെ അതിന്റെ ഉപയോഗങ്ങളൊക്കെ മനസ്സിലായി. ഐ പ്രോമിസ് അനീഷ ദാറ്റ് ദിസ് ഈസ് ജസ്റ്റ് ദ ബിഗിനിങ്. ബ്ലോക്ക് ചെയിൻ പോലെയുള്ള വളരെ വലിയൊരു ടെക്നോളജി നമ്മൾ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാനാവില്ല. Intro ana, we follow it up with the number of webinars. Okay, is it okay, Anisha? Okay, sir. Okay. Any other question? Sir. Hello. Sir. Yeah, who is speaking? Me. Who is speaking now? Ippo sir. Ah, parnu. Parnu. Sir, ippo class interesting ayirunnu. Adu pole thanne. ഇപ്പോ ബ്ലോക്ക് ചെയിൻ എന്താണെന്ന് കൂടി എനിക്ക് അറിയില്ലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോ സാർ വളരെ കുറച്ച് ടൈമിൽ കൂടി തന്നെയാണെങ്കിൽ സാർ പറഞ്ഞല്ല ഞാൻ എഴുതിയെടുത്തായിരുന്നു. അപ്പൊ എഴുതിയെടുത്തപ്പോ തന്നെ എല്ലാരും 3-4 പേജ് കാര്യങ്ങള് ഇത്ര ചുരുക്കം സാർ മനസ്സിലാക്കി തന്നെ. മെയിൻലി എന്ന് വെച്ചാൽ ബ്ലോക്ക് ചെയിനിലൂടെ നമുക്ക് റിസ്ക് എന്ന് വെച്ചാൽ എറർ മാറ്റാനായിട്ട് ഡിജിറ്റലി നമുക്ക് സൊല്യൂഷൻസ് ഉണ്ടാക്കാന്ന് മനസ്സിലാക്കി തന്നത്. ഇത് നമ്മുടെ എല്ലാ സെക്ടറിലും യൂസ് ചെയ്ത് തുടങ്ങാൻ ഒത്തിരി എത്ര സമയം എടുക്കുമായിരിക്കും?
പ്രാക്ടിക്കലി അത് കുറച്ച് ടൈം എടുക്കും. എന്തായാലും കാര്യം വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ടെക്നോളജിയാണ്, അത് വളരെ വൈഡ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശരണി ഇപ്പോ ബിടെക്കിനൊക്കെ ജോയിൻ ചെയ്യുന്നവരല്ലേ, ഇപ്പൊ ബിടെക് ബ്ലോക്ക് ചെയിൻ തുടങ്ങുന്നവര്, അവരിറങ്ങണമെങ്കിൽ ഇനി 4 years എടുക്കുമല്ലോ. അപ്പോഴത്തേക്കും എല്ലാ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റും ബ്ലോക്ക് ചെയിനിലായിട്ട് കഴിയും, അത് അഷ്വേർഡാണ്. ഈ ബ്ലോക്ക് ചെയിൻ വന്നു കഴിയുമ്പോ കുറെ കറപ്ഷനും കുറെ കാര്യങ്ങളൊക്കെ മാറും. എക്സാക്ട്ലി ശരണ്യ, കുറെ അല്ല, ബ്ലോക്ക് ചെയിൻ വന്നാൽ കറപ്ഷൻ നടക്കില്ല. കാര്യം ഒരു ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്താൽ ആരെ കൊണ്ടും അത് ഇറേസ് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ ശരണ്യ? അഡ്മിനിസ്ട്രേറ്റർ ഒരാളെ കൊണ്ടും പറ്റില്ല. ഓക്കെ സർ, കറപ്ഷൻ നടക്കില്ല. ഇനി അതെ Anything else? Okay, it was such a wonderful time for me also. Adha koreyaka manasilayi ennullathu valare santosham mathramalla, nammal sadharana oru webinar kaniyan pinne engenengil idinu rakshapeduka ennulla attitude nu pagaram kooduthal ariyanam enna anishay sreelakshmiyokke parnjathil valare santosham. Namukku kooduthal webinars undavum, ningal blockchain le nalla oru basic info ഈ വെബിനാർസ് കൂടെ കിട്ടും. പിന്നെ ഓഫ്കോഴ്സ് ബിടെക് പോലെ 4 വർഷം കൊണ്ട് പഠിക്കേണ്ട കാര്യം നമുക്ക് എത്ര വെബിനാർ നടത്തിയാലും ഡെലിവർ ചെയ്യാൻ പറ്റില്ല എന്നറിയാം. നമുക്ക് പറ്റാവുന്ന പരമാവധി നമ്മൾ ഈ വെബിനാർസ് കൂടെ തരും. ഇറ്റ് വാസ് എ ഗ്രേറ്റ് എക്സ്പീരിയൻസ് ഫോർ മീ ടു. താങ്ക് യു വെരി മച്ച്. താങ്ക് യു.